എൻജീസ് ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് BA ഇംഗ്ലീഷിന്റെ ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ അഥവാ ഹെൽ എന്നറിയപ്പെടുന്ന പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട സെമസ്റ്റർ 2 മൊഡ്യൂൾ 1 ചാപ്റ്റർ 1 ഫ്രം ദ പ്യൂരിറ്റൻ ഏജ് ടു ദ റെസ്റ്റോറേഷൻ എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിനകത്തുള്ള മൂന്നാമത്തെ ഏജ് ആയിട്ടുള്ള ദ റെസ്റ്റോറേഷൻ ഏജ് അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ എന്താണ്, റെസ്റ്റോറേഷൻ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെ ഉണ്ടായി, എന്തൊക്കെയാണ് അവിടെ വന്ന മാറ്റങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ 1616 to 1700 ആണ് സ്പെസിഫിക് ആയിട്ട് പറയുന്നത്. അതായത് 1660 മുതൽ 1700 വരെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് മൊണാർക്കിയെ റീസ്റ്റോർ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് നയിച്ച കാര്യങ്ങളെയും അതിന്റെ ആഫ്റ്റർ എഫക്ട്സും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു വീഡിയോയുടെ പൂർണ്ണമായിട്ടുള്ള കോണ്ടെക്സ്റ്റ് മനസ്സിലാവാനായിട്ട് തൊട്ട് മുമ്പുള്ള കാരോലിൻ ഏജിനകത്ത് പറഞ്ഞ സിവിൽ വാറും അതുപോലെ തന്നെ പ്യൂരിറ്റൻ ഏജിനകത്ത് തൊട്ട് മുമ്പുള്ള ഇന്ററക്നം എന്ന് പറയുന്ന പീരീഡിനകത്ത് പറഞ്ഞ ആ ഒരു പ്യൂരിറ്റാനിസം എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തത വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. നമുക്ക് ഈ ഒരു പോർഷൻ നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോ ഇന്ററക്നം എന്ന് പറയുന്ന വീഡിയോ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് പറഞ്ഞത്. ആദ്യം ആ ഒരു ഇന്ററക്നം എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ എന്താണ് പ്യൂരിറ്റാൻസം എന്ന് പറഞ്ഞു. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ റെസ്റ്റോറേഷൻ എന്ന് പറയുന്ന 1616 to 1700 വരെയുള്ള ആ ഒരു പീരീഡിനെ രണ്ട് രീതിയിലാണ്, അതായത് രണ്ട് പാർട്ടായിട്ടാണ് പറയുന്നത്. ഒന്നാമത്തെ പാർട്ട് എന്താണ് റെസ്റ്റോറേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് റെസ്റ്റോറേഷനിലേക്ക് ചെന്ന് എത്തിയത് എന്ന് പറയുന്നു. പിന്നീട് നമ്മൾ എന്താണ് റെസ്റ്റോറേഷന്റെ ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ വഴി എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ടെക്സ്റ്റ് ബേസ് ആണ്. നമുക്ക് അത് നോക്കാം. The restoration 1616 to 1700. After Cromwell's death in 1658, his son Richard assumed power. Richard was a weak ruler and the ensuing lawlessness paved the way for the restoration of monarchy. The utter state of confusion in England and the severity of the Puritan yoke strengthened the royalist. People felt the need of a monarch. General Monk, Cromwell's deputy in Scotland, entered London unopposed, determined to save England from the prevalent anarchy. The Parliament was summoned in 1660 and the majority of its members opted for the restoration of monarchy. The new Parliament, which was called the Convention Parliament as it was not summoned by the royal writ, invited Charles II to return to England from his exile in France. Note that this was not the king who summoned the Parliament, but the Parliament that summoned the king. Charles accepted the invitation of the Parliament. On his 30th birthday, 28 May 1660, Charles II entered London in triumph. Thus, monarchy was re-established in England. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടെക്സ്റ്റ് പറഞ്ഞുതരാം. നമ്മുടെ പ്യൂരിറ്റാനിസം ഇംഗ്ലണ്ടിൽ പവറിലേക്ക് വരാണ്. ആ ഒരു 1642 ഇംഗ്ലീഷ് സിവിൽ വാറിലൂടെ എന്ത് ചെയ്യാണ്, റോയലിസ്റ്റുകളെ അല്ലെങ്കിൽ കിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന കാവലിയേഴ്സിനെ തോപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, പാർലമെന്ററീസ് അല്ലെങ്കിൽ പ്യൂരിറ്റാൻസ് എന്ത് ചെയ്യാണ്, അവിടെ ഇംഗ്ലണ്ടിലെ ഭരണം പിടിച്ചെടുക്കുകയാണ്. 13 ജാനുവരി 1649 കിങ് ചാൾസ് ഫസ്റ്റിനെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാണ്, നമ്മുടെ ഇംഗ്ലണ്ടിലെ മൊണാർക്കി അബോളിഷ് ചെയ്തുകൊണ്ട് ഇംഗ്ലണ്ടിനെ കോമൺവെൽത്ത് ഓഫ് ഇംഗ്ലണ്ട് എന്ന പേരിൽ റീനെയിം ചെയ്തുകൊണ്ട് ലോർഡ് പ്രൊട്ടക്ടർ ഓഫ് ഇംഗ്ലണ്ട് എന്ന പേരിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നമ്മുടെ ഒളിവർ ക്രോംവെൽ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യാണ്, ഇംഗ്ലണ്ടിന്റെ പുതിയ ഭരണാധികാരിയായിട്ട് വരുന്നു. അദ്ദേഹം എന്ത് ചെയ്യാണ്, 1649 മുതൽ 1658 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ആര് വരികയാണ്, അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള റിച്ചാർഡ് ക്രോംവെൽ 9 മാസത്തോളം ഇംഗ്ലണ്ട് ഭരിക്കുന്നു. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പോർഷൻ തുടങ്ങുന്നത്. ആഫ്റ്റർ ക്രോംവെൽസ് ഡെത്ത് ഇൻ 1658, his son Richard assumed power. Richard was a weak ruler and the ensuing lawlessness paved the way for the restoration of monarchy. അപ്പൊ ഈ ഒരു എന്താണ്, ആ ഒരു സിവിൽ വാർ ഒക്കെ കഴിഞ്ഞിട്ട് വളരെയധികം കാലമായിട്ടില്ല. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ഉള്ള ഒരു സൊസൈറ്റിയാണ്. ഒപ്പം എന്ത് ചെയ്യുന്നു, നമ്മുടെ റിച്ചാർഡ് ക്രോംവെൽ എന്ത് ചെയ്യുന്നു, ഒരു മികച്ച ഒരു ഭരണാധികാരി എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അദ്ദേഹം എന്തായിരുന്നു, ഒരു വീക്ക് ആയിട്ടുള്ള റൂളർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ദ എൻസ്യൂയിങ് ലോലെസ്നെസ് പേവ്ഡ് ദ വേ ഫോർ ദ റെസ്റ്റോറേഷൻ ഓഫ് മൊണാർക്കി. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്, ഒരു അരാജകത്വം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അത് റോയലിസ്റ്റുകൾക്ക് വീണ്ടും ശക്തി പകരുന്നു. അവരെന്ത് ചെയ്യുന്നു, ആ ഒരു മൊണാർക്കിയെ തിരിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. The utter state of confusion in England and the severity of the Puritan yoke strengthened the royalist. അപ്പൊ നമ്മുടെ റിച്ചാർഡ് ക്രോംവെൽ എന്ന് പറയുന്നത് ഒരു വീക്ക് റൂളർ ആയിരുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്യൂരിറ്റാൻസും, ഒളിവർ ക്രോംവെൽ ഭരിച്ചിരുന്ന സമയത്ത് പ്യൂരിറ്റാൻസും കൊണ്ടുവന്ന റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് എന്താണ്, തിയേറ്റേഴ്സ് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ നാടകങ്ങൾ അഭിനയിക്കുന്നതും കാണുന്നതും
തെറ്റാണ്. കോക്ക് ഫൈറ്റിംഗ്, ബെയർ ബൈറ്റിംഗ്, ഡ്വെല്ലിംഗ് അത്തരത്തിലുള്ള എല്ലാം നിരോധിച്ചു. അതുപോലെ തന്നെ സിംഗിങ്, ഡാൻസിങ് അത്തരത്തിലുള്ള മെറി മേക്കിങ്ങിന്റെ കാര്യങ്ങൾക്കെല്ലാം റെസ്ട്രിക്ഷൻസ് വന്നു. സോ ഇത്തരത്തിലുള്ള എക്സ്ട്രീം മെഷേഴ്സ് എന്ത് ചെയ്തു, ആ ജനങ്ങൾക്ക് ഒരു വളരെയധികം സഹിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറമായിട്ടുള്ള നിയന്ത്രണങ്ങളായിരുന്നു. സോ ദി അട്ടർ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷൻ ഇൻ ഇംഗ്ലണ്ട് ആൻഡ് ദ സിവിയറിറ്റി ഓഫ് ദ പ്യൂരിറ്റൻ യോക്ക് സ്ട്രെങ്തൻ ദ റോയലിസ്റ്റ്. സോ ഇത്തരത്തിലുള്ള പ്യൂരിറ്റാനിസത്തിന്റെ ആ ഒരു പ്രശ്നങ്ങൾ അത് ആരെ സപ്പോർട്ട് ചെയ്തു? റോയലിസ്റ്റുകളുടെ കിങ്ങിനാണ് ഇംഗ്ലണ്ടിന്റെ പവർ കൊടുക്കേണ്ടത് എന്നുള്ള ആ ഒരു ചിന്തയ്ക്ക് എന്ത് ചെയ്തു, ഒരു ഫ്യൂവലായിട്ട് മാറുന്നു. സോ പീപ്പിൾ ഫെൽ ദ നീഡ് ഓഫ് എ മോണാർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എന്ത് തോന്നാൻ തുടങ്ങി, ഒരു രാജാവ് വേണം, ഇവിടെ ഒരു ഭരണം വേണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ഭരിക്കാൻ അറിയാവുന്ന നേതൃസ്ഥാനത്ത് നിൽക്കാൻ കെൽപ്പുള്ള ഒരു രാജാവ് തിരിച്ച് ഇംഗ്ലണ്ടിൽ വേണം എന്നൊക്കെയുള്ള ഒരു ചിന്ത ജനങ്ങൾക്ക് ഉണ്ടാവുന്നു. General Monk, Cromwell's deputy in Scotland, entered London unopposed, determined to save England from the prevalent anarchy. So ഇങ്ങനെ ജനങ്ങൾക്ക് വീണ്ടും ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. അതായത് പ്യൂരിറ്റാൻസത്തെ അല്ലെങ്കിൽ പാർലമെന്റിനെ സപ്പോർട്ട് ചെയ്ത് ഒരു തെറ്റായി പോയി, പകരം എന്ത് വേണമായിരുന്നു, ഒരു ഭരിക്കാൻ അറിയുന്ന കിങ് തന്നെ വേണം. കാരണം കിങ് ഭരിച്ചിരുന്നപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ടോട്ടലി നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് ഒരു പ്രോസ്പെരിറ്റിയുടെ വഴിയിലേക്കായിരുന്നു. ജനങ്ങൾക്ക് കുറച്ചും കൂടെ ഫ്രീഡം ഉണ്ടായിരുന്നു. ഈ ജനങ്ങൾ തന്നെ എന്ത് ചെയ്യാണ്, പാർലമെന്റിന് പവർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, അവിടെ ഒരു സിവിൽ വാർ ഒക്കെ നടത്തി പാർലമെന്റിന് പവർ കിട്ടിയപ്പോൾ എന്ത് ചെയ്തു, അവരുടെ ജനജീവിതത്തെ തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ആണ് അവിടെ കൊണ്ടുവരപ്പെട്ടത്. സോ ഇതിൽ മനം മടുത്ത് തിരിച്ചൊരു കിങ് വേണമെന്നുള്ള ഒരു പൊതു താല്പര്യം അല്ലെങ്കിൽ ഒരു പൊതുബോധം ഉണ്ടായിരിക്കുന്ന സമയത്താണ് ആര് കടന്നു വരുന്നത്, ജനറൽ മോങ്ക്. ക്രോംവെലിന്റെ സ്കോട്ട്ലൻഡിലെ ഡെപ്യൂട്ടി ആയിരുന്ന ജനറൽ മോങ്ക് എന്ത് ചെയ്യുന്നത്, ക്യാപിറ്റൽ ആയിട്ടുള്ള ലണ്ടനിലേക്ക് അൺഒപ്പോസ്ഡ് ആയിട്ട്, അതായത് ആരാലും തടയപ്പെടാതെ ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ അദ്ദേഹം കടന്നു വരുന്നു. എങ്ങനെയാണ് കടന്നു വരുന്നത്, ഡിറ്റർമിൻഡ് ആയിട്ട്, അതായത് അദ്ദേഹം ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ് കടന്നു വരുന്നത്. എന്തിന്, ടു സേവ് ഇംഗ്ലണ്ട് ഫ്രം ദ പ്രിവലന്റ് അനാർക്കി. അതായത് ആ ഒരു അനിശ്ചിതാവസ്ഥയിൽ നിന്നും ഇംഗ്ലണ്ടിനെ രക്ഷിക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യവുമായിട്ടാണ് ആര് കടന്നു വരുന്നത്, നമ്മുടെ ജനറൽ മോങ്ക് കടന്നു വരുന്നത്. And the parliament was summoned in 1660 and the majority of its members opted for the restoration of monarchy. അപ്പൊ ജനറൽ മോങ് കടന്നു വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്, 1660 എന്ത് ചെയ്യാണ്, ഒരു പാർലമെന്റ് സമ്മേളനം വിളിക്കുകയാണ്. ഈ പാർലമെന്റിലെ മെജോറിറ്റി മെമ്പേഴ്സും എന്ത് ചെയ്തു, ആ ഒരു മൊണാർക്കി അല്ലെങ്കിൽ രാജഭരണത്തെ തിരിച്ചു കൊണ്ടുവരണം, റീസ്റ്റോർ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. So the new parliament, which was called the Convention Parliament as it was not summoned by the royal writ, invited Charles II to return to England from his exile in France. അപ്പൊ നമ്മൾ പറഞ്ഞു, സിവിൽ വാർ നടന്ന സമയത്ത് ചാൾസ് ദ ഫസ്റ്റിനെ എന്ത് ചെയ്യാണ്, ഈ ഒരു പാർലമെന്ററീസ് അല്ലെങ്കിൽ പ്യൂരിറ്റൻസ് എന്ത് ചെയ്യാണ്, ഓൺ ജാനുവരി 13, 1649 അദ്ദേഹത്തെ എക്സിക്യൂട്ട് ചെയ്യാണ് ചെയ്യുന്നത്. സോ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ചാൾസ് II എന്ത് ചെയ്യുന്നു, അവിടുത്തെ ഫ്രാൻസിലേക്ക് എന്ത് ചെയ്യാണ്, എക്സൈൽ ആയിട്ട് പോവുകയാണ് അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു പുതിയ പാർലമെന്റ് ഏതാണ്, കൺവെൻഷൻ പാർലമെന്റ് കൂടിയപ്പോൾ നമ്മുടെ ജനറൽ മോങ്ങിന്റെ നേതൃത്വത്തിൽ ആ ഒരു കൺവെൻഷൻ പാർലമെന്റ് കൂടിയിട്ട് എടുത്ത തീരുമാനം എന്തായിരുന്നു, ഈ യഥാർത്ഥ രാജാവാകേണ്ട അല്ലെങ്കിൽ ചാൾസ് ഫസ്റ്റിന്റെ മകനായിട്ടുള്ള ചാൾസ് II ഫ്രാൻസിലുണ്ട്. സോ ഈ ഫ്രാൻസിലുള്ള ചാൾസ് II തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു, ഈ പാർലമെന്റ് തീരുമാനിക്കുന്നു. ആൻഡ് ഈ ഒരു പാർലമെന്റിനെ കൺവെൻഷൻ പാർലമെന്റ് എന്ന് വിളിക്കാനുള്ള കാരണം അവിടെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണ്, കിങ് അല്ല പാർലമെന്റ് സമ്മേളനം വിളിച്ചത്, പാർലമെന്റ് കിങ്ങിനെ വെച്ച് സമ്മേളനം ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് ഡെമോക്രസിയുടെ ആ ഒരു കേസ് നോക്കുകയാണെങ്കിൽ. അതെന്താണ്, മുമ്പൊക്കെ കിങ്ങിന് ഇഷ്ടപ്പെടുമ്പോൾ കിങ്ങിന് പറയേണ്ട കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാർലമെന്റ് വിളിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പൊ എന്ത് ചെയ്യാണ്, പാർലമെന്റിന്റെ ആവശ്യം കിങ്ങിനെ അറിയിക്കാനായിട്ട് ഒരു സമ്മേളനം വിളിക്കുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ആ ഒരു പാർലമെന്റ് നമ്മൾ കൺവെൻഷൻ പാർലമെന്റ് എന്നാണ് പറയുന്നത്. So the new parliament, which was called the Convention Parliament as it was not summoned by the royal writ, invited Charles II to return to England from his exile in France. Note that it was not the king who summoned the parliament, but the parliament that summoned the king. So ഇങ്ങനെ ഇൻവിറ്റേഷൻ, വെറുതെ ഇരിക്കുന്ന ചാൾസ് II, രാജ്യം നഷ്ടപ്പെട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ചാൾസ് II നോക്കിയപ്പോൾ എന്ത് ചെയ്യാണ്, സ്വന്തം രാജ്യത്ത് നിന്ന് ഒരു ഇൻവിറ്റേഷൻ, പാർലമെന്റ് ഒരു ഇൻവിറ്റേഷനായിട്ട് വരികയാണ്. എന്ത് ചെയ്യാനാണ്, അവിടെ രാജ്യത്തേക്ക് തിരിച്ചു വന്ന് രാജഭരണം ഏറ്റെടുക്കണമെന്നും പറഞ്ഞിട്ട് ഒരു ഇൻവിറ്റേഷൻ ആയിട്ടാണ് അവർ വരുന്നത്. സോ എന്ത് ചെയ്യുന്നു, ചാൾസ് അക്സെപ്റ്റഡ് ദ ഇൻവിറ്റേഷൻ ഓഫ് ദ പാർലമെന്റ്. ആ പാർലമെന്റിന്റെ ആ ഒരു ഇൻവിറ്റേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതോടെ എന്ത് ചെയ്യുന്നു, ഓൺ ഹിസ് 30th ബർത്ത്ഡേ, അതായത് 29 May 1660,
ചാൾസ് II entered London in triumph. Thus monarchy was re-established in England. സോ അതോടുകൂടി എന്ത് ചെയ്യുന്നു, അവിടെ മൊണാർക്കി അല്ലെങ്കിൽ രാജഭരണം എന്ത് ചെയ്യുന്നു, ഇംഗ്ലണ്ടിൽ റീഎസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. സോ ഈ ഒരു ഇൻസിഡന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഡെവലപ്മെന്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ദ റെസ്റ്റോറേഷൻ എന്ന് നമ്മൾ പറയുന്നത്. സോ ചാൾസ് ഫസ്റ്റിനെ സിവിൽ വാറിന് ശേഷം നമ്മുടെ പാർലമെന്ററീസ് എക്സിക്യൂട്ട് ചെയ്യുന്നു. പക്ഷെ ആ ഒരു പാർലമെന്റിന്റെ ഭരണത്തിൽ കോമൺവെൽത്ത് ആയിട്ടുള്ള ഇംഗ്ലണ്ടിലെ ലോർഡ് പ്രൊട്ടക്ടർ സ്ഥാനത്ത് നിന്നുള്ള ഭരണാധികാരികളുടെ ഭരണത്തിൽ എന്ത് ചെയ്യുന്നു, അവിടുത്തെ ജനങ്ങൾക്ക് പൊറുതിമുട്ടിയപ്പോൾ എന്ത് ചെയ്യുന്നു, ഒരു പുതിയ പാർലമെന്റ് സമ്മേളനം വിളിച്ച് ചാൾസ് II ഫ്രാൻസിൽ നിന്ന് തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്ന് രാജഭരണം ഏൽപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അതിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞത്. സോ ഇനി നമ്മൾ പറയാൻ പോണത് ഈ ഒരു റെസ്റ്റോറേഷൻ വഴി എന്തൊക്കെയാണ് സംഭവിച്ചത്. അതായത് അത്രയും കാലം പാർലമെന്റ്, ഒരു 10 വർഷത്തോളം പാർലമെന്റ് ഭരിച്ചിരുന്നിട്ട് വീണ്ടും തിരിച്ച് കിങ്ങിന്റെ കയ്യിലേക്ക് ആ ഒരു ഭരണം ഏൽപ്പിക്കുന്നത് തന്നെ എന്തിനാണ്, അവിടെ ഒരു മാറ്റം വരുത്താനാണ്, അല്ലെങ്കിൽ ആ ഒരു അട്ടർ സ്റ്റേറ്റ് ഓഫ് കൺഫ്യൂഷനിൽ നിന്നും ഒരു റെസ്ക്യൂ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും കാര്യങ്ങൾ, ആ ഒരു ഡെവലപ്മെന്റ്സ് എല്ലാം അവിടെ നടക്കുന്നത്. സോ ഇത് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായി അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് റെസ്റ്റോറേഷൻ വഴി നടന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. സോ politically, the restoration of 1660 brought back monarchy, parliament and law. On the ecclesiastical front, it restored the bishop, the prayer book and Anglicanism in place of Protestantism. Regarding the social setup, it restored traditional English society with its hierarchy of nobles, gentry and the commoners. The upper class was united in its religious practices but divided politically into Whigs and Tories, with the Tories outnumbering the Whigs. അപ്പൊ ഈ ഒരു റെസ്റ്റോറേഷനിൽ നോക്കുകയാണെങ്കിൽ, പൊളിറ്റിക്കലി നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ദ റെസ്റ്റോറേഷൻ ഓഫ് 1660 ബ്രോട്ട് ബാക്ക് മൊണാർക്കി. അപ്പൊ പൊളിറ്റിക്കലി നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ആ ഒരു മെയിൻ പോയിന്റ് തന്നെ രാജഭരണം തിരിച്ചു വരുന്നു, മൊണാർക്കി തിരിച്ചു വരുന്നു, പാർലമെന്റും അതുപോലെ തന്നെ അവിടുത്തെ നിയമങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു, തിരിച്ച് വരികയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. ഓൺ ദ എക്ലീസിയാസ്റ്റിക്കൽ ഫ്രണ്ട്, അല്ലെങ്കിൽ മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇറ്റ് റീസ്റ്റോർഡ് ദ ബിഷപ്സ്, ദ പ്രയർ ബുക്ക് ആൻഡ് ആംഗ്ലിക്കാനിസം ഇൻ പ്ലേസ് ഓഫ് ദ പ്രൊട്ടസ്റ്റാന്റിസം. പ്രൊട്ടസ്റ്റാന്റിസത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് വരുന്നത് എന്താണ്, ഇംഗ്ലണ്ടിന്റെ സ്വന്തം ഒരു ക്രിസ്ത്യൻ വെറൈറ്റി ആയിട്ടുള്ള ആംഗ്ലിക്കാനിസം എന്ത് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അതിന്റെ പ്രയർ ബുക്കും അതുപോലെ തന്നെ ബിഷപ്സിന്റെ ആ ഒരു അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, എക്ലീസിയാസ്റ്റിക്കൽ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ തിരിച്ചു വരുന്നു അല്ലെങ്കിൽ റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. ആൻഡ് റിഗാർഡിംഗ് ദ സോഷ്യൽ സെറ്റപ്പ്, സൊസൈറ്റിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇറ്റ് റീസ്റ്റോർഡ് ട്രഡീഷണൽ ഇംഗ്ലീഷ് സൊസൈറ്റി വിത്ത് ഇറ്റ്സ് ഹൈറാർക്കി ഓഫ് നോബിൾസ്, ജെൻട്രി ആൻഡ് ദ കോമണേഴ്സ്. ആ ഒരു പ്യൂരിറ്റാനിസത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി ട്രഡീഷണൽ മുമ്പുണ്ടായിരുന്ന ഇംഗ്ലീഷ് സോഷ്യൽ സെറ്റപ്പ് ആയിട്ടുള്ള ആ ഒരു നോബിൾസ്, ജെൻട്രി, കോമണേഴ്സ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എന്ത് ചെയ്യുന്നു, സൊസൈറ്റിയും എന്ത് ചെയ്യുന്നു, റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. The upper class was united in its religious practices but divided politically into Whigs and Tories, with the Tories outnumbering the Whigs. അപ്പൊ ഈ ഒരു അപ്പർ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു, അവർ റിലീജിയസ്ലി എന്ത് ചെയ്യുന്നു, യുണൈറ്റഡ് ആവുന്നു. പക്ഷെ പൊളിറ്റിക്കലി അവർ എന്ത് ചെയ്യുന്നു, രണ്ട് ഗ്രൂപ്പായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്യപ്പെടുന്നു. പക്ഷെ ഇത്തവണ എന്ത് ചെയ്യാണ്, അത് പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഒരു ബർത്തിലേക്കാണ് നയിക്കുന്നത്. അതായത് വിഗ്സ് ആൻഡ് ടോറീസ് എന്ന് പറഞ്ഞിട്ടുള്ള, വിഗ്സ് ഒരു പാർട്ടി, ടോറീസ് വേറെ പാർട്ടി. സോ അങ്ങനെ രണ്ട് പുതിയ പൊളിറ്റിക്കൽ പാർട്ടീസ് എന്ത് ചെയ്യുന്നു, established ആവുന്നു, with the Tories outnumbering the Whigs. The restoration also brought about tremendous changes in social life. It liberated the English people from the Puritan imposed curbs on natural pleasure. Society reveled in sensuality and became profligate. There was a general deterioration in moral standards. Theatres were reopened and theatre going became a fashion among the well-to-do. Unsurprisingly, restoration drama reflects the profligacy of the times. The Puritan ban on cruel yet popular sports like cockfighting, bear baiting and dueling was also lifted. അപ്പൊ മറ്റൊരു മാറ്റം വന്നത് എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയിലാണ്. അതായത് ദ റെസ്റ്റോറേഷൻ ഓൾസോ ബ്രോട്ട് ട്രെമൻഡസ് ചേഞ്ചസ് ഇൻ ദ സോഷ്യൽ ലൈഫ്. അവിടുത്തെ സാമൂഹിക ജീവിതത്തിലും എന്ത് ചെയ്യുന്നു, ഈ ഒരു റെസ്റ്റോറേഷൻ എന്ത് ചെയ്യുന്നു, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇറ്റ് ലിബറേറ്റഡ് ദ ഇംഗ്ലീഷ് പീപ്പിൾ ഫ്രം ദ പ്യൂരിറ്റൻ ഇമ്പോസ് കർബ്സ് ഓൺ നാച്ചുറൽ പ്ലഷർ. അപ്പൊ നമ്മൾ പറഞ്ഞു, പ്യൂരിറ്റാനിസം പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു അവിടെ പാടരുത്, ആടരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഒരു പ്യുവർ സിമ്പിൾ ആൻഡ് എന്ത് ചെയ്യുക, പ്രയർ മാത്രം, അത്തരത്തിലുള്ള ലൈഫ് മാത്രം നയിക്കുക എന്നുള്ളൊരു ഇതാണ്, ഒരു സ്റ്റാൻഡാണ് ആരെടുത്തത്, പ്യൂരിറ്റാനിസം എടുത്തിരുന്നത്. സോ ഇത്തരത്തിലുള്ള പ്യൂരിറ്റാനിസത്തിന്റെ എക്സ്ട്രീം ആയിട്ടുള്ള എന്താണ് ലിമിറ്റേഷൻസിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാണ്, ഇംഗ്ലീഷ് പീപ്പിളിനെ റെസ്റ്റോറേഷൻ എന്ത് ചെയ്യാണ്, ലിബറേറ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു ഫ്രീഡം തിരിച്ച് കൊടുക്കുകയാണ്. സൊസൈറ്റി റെവൽഡ് ഇൻ സെൻഷ്വാലിറ്റി ആൻഡ് ബിക്കേം പ്രൊഫ്ലിഗേറ്റ്. അപ്പൊ അത്രയും കാലം കൂട്ടിലടച്ച കിളിയെ പോലെ ഇരുന്ന ആൾക്കാർ പെട്ടെന്ന് തുറന്നു വിട്ടപ്പോൾ എന്ത് ചെയ്യുന്നു, സൊസൈറ്റി റെവൽഡ് ഇൻ സെൻഷ്വാലിറ്റി ആൻഡ് ബിക്കേം പ്രൊഫ്ലിഗേറ്റ്. ആ സൊസൈറ്റി എന്ത് ചെയ്യണു, സെൻഷ്യൽ അല്ലെങ്കിൽ എന്താണ് സെൻഷ്യൽ പ്ലഷേഴ്സിൽ മതിമറന്ന് ആഘോഷിക്കുകയും അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, ദേ ബിക്കേം പ്രൊഫ്ലിഗേറ്റ്, അല്ലെങ്കിൽ അവരുടെ മോറൽ വാല്യൂസ് അതിനനുസരിച്ച് ഡിറ്റോറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു.
There was a general deterioration of moral standards and theatres were reopened and theatre going became a fashion among the well-to-do. For example, ഇപ്പോൾ നമ്മുടെ കോവിഡിന്റെ സമയത്ത് തിയേറ്റേഴ്സ് ക്ലോസ് ചെയ്തിരുന്നു. അതിനുശേഷം തിയേറ്റേഴ്സ് തുറന്നപ്പോൾ വന്നതെല്ലാം എന്തായിരുന്നു? ബമ്പർ ഹിറ്റ് ആയിരുന്നു. കാരണം എന്താണ്? ആ ഒരു സമയത്ത് വീണ്ടും തിയേറ്റേഴ്സ് തുറന്നപ്പോൾ ആ അത്രയും കാലം വീട്ടിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ പോകാൻ പറ്റാതിരുന്ന ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യുന്നു? കിട്ടിയ ചാൻസ് മാക്സിമം മുതലാക്കി എന്ത് ചെയ്യുന്നു? പിന്നെയും തിയേറ്റേഴ്സിൽ പോകുന്നു. അതൊരു പുതിയൊരു ട്രെൻഡ് പോലെ ആയിട്ട് വന്നു. സോ അതുപോലെ തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. തിയേറ്റേഴ്സ് റീഓപ്പൺ ചെയ്തു. അപ്പോൾ തിയേറ്റേഴ്സിൽ പോകുന്ന അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി നാടകങ്ങൾ കാണുന്നത് എന്ത് ചെയ്യുന്നു? അവിടുത്തെ സൊസൈറ്റിയിൽ പുതിയൊരു ട്രെൻഡ് ആയിട്ട് മാറുന്നു. So the theatres were reopened and theatre going became a fashion among the well-to-do. Unsurprisingly, restoration drama reflects the profligacy of the times. അപ്പൊ നമ്മൾ പറയാറുണ്ട് ഏതൊരു സൊസൈറ്റി നോക്കുകയാണെങ്കിലും ആ ഒരു സൊസൈറ്റിയിൽ എന്താണോ സംഭവിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയുടെ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് അവിടുത്തെ ലിറ്ററേച്ചറിൽ കാണാമെന്ന് പറയാറുണ്ട്. സോ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? ഈ ഒരു റെസ്റ്റോറേഷൻ ഡ്രാമയിലും എന്ത് കാണുന്നുണ്ട്? ആ ഒരു ടൈമിലെ അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയുടെ എലമെന്റ്സ് നമുക്ക് കാണുന്നുണ്ട്. The Puritan ban on cruel yet popular sports like cockfighting, bear baiting and dueling was also lifted. കുറച്ചൊക്കെ ക്രൂവൽ ആണെങ്കിലും പോപ്പുലർ ആയിരുന്ന സ്പോർട്സ് ആയിട്ടുള്ള ഫൈറ്റിങ്ങും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോഴിപ്പോരും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? വീണ്ടും എന്ത് ചെയ്യുന്നു? റീസ്റ്റോർ ചെയ്യപ്പെടുന്നു. സോ ഒന്നുകൂടെ ആ ഒരു പാരഗ്രാഫ് വായിക്കാം. The restoration also brought about tremendous changes in social life. It liberated the English people from the Puritan imposed curbs on natural pleasure. Society reveled in sensuality and became profligate. There was a general deterioration in moral standards. Theatres were reopened and theatre going became a fashion among the well-to-do. Unsurprisingly, restoration drama reflects the profligacy of the times. The Puritan ban on cruel yet popular sports like cockfighting, bear baiting and dueling was also lifted. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോണത് അറ്റ് ദ സെയിം ടൈം there was a strict censorship. The legal license issued by the Licensing Act was mandatory to print books, pamphlets and newspapers. Handwritten newsletters circulated news to towns and villages, giving information about political events and opinion. This enabled the rise of the Whigs and the Tories. Private libraries became common. The University of Oxford and Cambridge had their own libraries. അപ്പൊ മറ്റൊരു കാര്യം നടന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഈ ഒരു ഏജ് പെട്ടെന്ന് ആ ഒരു കൂട്ടിലടച്ചിരുന്ന കിളികളെ പോലെ ഇരുന്ന ആൾക്കാരെ പെട്ടെന്ന് തുറന്നു വിട്ടപ്പോ പല വഴിക്ക് മാറി പോവാതിരിക്കാൻ ആ ഒരു കിങ് എന്ത് ചെയ്തു? പുതിയൊരു ലൈസൻസിങ് ആക്ട് വഴി എന്ത് ചെയ്തു? ഏതൊരു എഴുത്ത് പ്രതിക്കും എന്ത് വേണം? ഒരു സെൻസർഷിപ്പ്, ഒരു സ്ട്രിക്ട് സെൻസർഷിപ്പ് അദ്ദേഹം എന്ത് ചെയ്തു? നിലനിർത്താനായിട്ട് ശ്രദ്ധിച്ചു. അറ്റ് ദ സെയിം ടൈം there was a strict censorship. The legal license issued by the Licensing Act was mandatory to print books, pamphlets and newspapers. പുസ്തകമായാലും പാംപ്ലെറ്റ് ആയാലും പത്രങ്ങളായാലും ഇതൊക്കെ പ്രിന്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം എന്നായി? ഒരു ലീഗൽ ലൈസൻസ് വഴി ഒരു സെൻസർഷിപ്പ് നടത്തി അല്ലെങ്കിൽ ഗവൺമെന്റ് ഒന്ന് റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു ലീഗൽ ലൈസൻസ് നിർബന്ധമാക്കിയിട്ടാണ് പിന്നീട് അത് അലോ ചെയ്തത്. ഹാൻഡ് റിട്ടൺ ന്യൂസ് ലെറ്റേഴ്സ് സർക്കുലേറ്റഡ് ന്യൂസ് ടു ടൗൺസ് ആൻഡ് വില്ലേജസ്, ഗിവിംഗ് ഇൻഫർമേഷൻ അബൌട്ട് പൊളിറ്റിക്കൽ ഇവന്റ്സ് ആൻഡ് ഒപ്പീനിയൻസ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പുതിയൊരു കാലഘട്ടമാണ് അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ വന്നപ്പോൾ പുതിയ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒക്കെ നിലവിൽ വന്നു. സോ അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ആശയങ്ങളും അവരുടെ ആദർശങ്ങളും അതുപോലത്തെ മറ്റ് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും ചേഞ്ചസും ഒക്കെ എന്ത് ചെയ്യുന്നു? ഇത്തരത്തിലുള്ള ഹാൻഡ് റിട്ടൺ ന്യൂസ് പേപ്പേഴ്സ് എന്ത് ചെയ്യുന്നു? രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ എത്തിക്കുന്നു. ആൻഡ് this enabled the rise of the Whigs and the Tories. Private libraries became common. The University of Oxford and Cambridge had their own libraries. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ഫാക്ടറീസ് ഒക്കെ വന്ന ആ ഒരു എന്താണ് ആൾക്കാർ കൂടുതൽ നോളജ് ഉള്ള ആൾക്കാരായിട്ട് മാറുകയാണ്. സോ എന്ത് ചെയ്യുന്നു? അവിടെ ഒരുപാട് ലൈബ്രറീസ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡ് ആൻഡ് കേംബ്രിഡ്ജ് അവർക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഒരു കാലഘട്ടത്ത് ലൈബ്രറീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ആൻഡ് അടുത്തൊരു ഫീൽഡ് നോക്കുകയാണെങ്കിൽ സയൻസിന്റെ ഫീൽഡാണ്. Experimental science also gained ground. The Royal Society was founded under the patronage of King Charles and his cousin Prince Rupert. The earliest members of the society, Robert Boyle and Isaac Newton, infused into people the spirit of scientific inquiry. England was also progressing in industry and commerce. The coal mining industry flourished, while the cloth industry continued to be the major industry. Agriculture too was on the path of
പ്രോഗ്രഷൻ. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ മറ്റെന്ത് ഇതും കൂടെയാണ് വരുന്നത്, നമ്മുടെ കിങ് ചാൾസും അദ്ദേഹത്തിന്റെ കസിൻ പ്രിൻസ് റൂബർട്ടും കൂടെ ചേർന്ന് എന്ത് ചെയ്യുന്നു, അവിടെ ഒരു റോയൽ സൊസൈറ്റി ഫൗണ്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഒരു സയൻസ് എക്സ്പെരിമെന്റൽ സയൻസിന് നല്ല ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ആ ഒരു റോയൽ സൊസൈറ്റിയുടെ ഏർലി മെമ്പേഴ്സ് ആണ് നമ്മുടെ റോബർട്ട് ബോയിലും അതുപോലെ ഐസക് ന്യൂട്ടനും ഒക്കെ. ഇവരുടെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുന്നു, ദേ ഇൻഫ്യൂസ്ഡ് ഇൻ ടു പീപ്പിൾ ദ സ്പിരിറ്റ് ഓഫ് സയന്റിഫിക് എൻക്വയറി. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ചോദിക്കാനായിട്ട് ആൾക്കാരെ പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവരെന്ത് ചെയ്യുന്നു, ആ ഒരു റോയൽ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിലൂടെ നടത്തുന്നു. ആൻഡ് ഇംഗ്ലണ്ട് വാസ് ഓൾസോ പ്രോഗ്രസിംഗ് ഇൻ ഇൻഡസ്ട്രി ആൻഡ് കൊമേഴ്സ്. നമ്മൾ പറഞ്ഞു അവിടെ എന്താണ് പല കോളനീസ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ആ ഒരു സമയമാണ്. സോ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവിടെ നിന്നുള്ള ഇൻകം ഒക്കെ വെച്ചിട്ട് ദ ഇംഗ്ലണ്ട് വാസ് പ്രോഗ്രസിംഗ് ഇൻ ഇൻഡസ്ട്രി ആൻഡ് കൊമേഴ്സ്. ദ കോൾ മൈനിങ് ഇൻഡസ്ട്രി ഫ്ലറിഷ്ഡ് വൈൽ ദ ക്ലോത്ത് ഇൻഡസ്ട്രി കണ്ടിന്യൂഡ് ടു ബി ദ മേജർ ഇൻഡസ്ട്രി ആൻഡ് അഗ്രികൾച്ചർ ടു വാസ് ഓൺ ദ പാത്ത് ഓഫ് പ്രോഗ്രസ്. സോ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു റെസ്റ്റോറേഷൻ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ വഴി ആ ഒരു സൊസൈറ്റിക്ക് ഉണ്ടായ ചേഞ്ചസ് ആയിട്ട് പറയുന്നത്. സോ ഇത് കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കാരണം റെസ്റ്റോറേഷൻ എന്ന് പറയുന്നത് എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ നമ്മൾ റെസ്റ്റോറേഷനിലേക്ക് നയിച്ച കാര്യങ്ങൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് റെസ്റ്റോറേഷൻ വേണമെന്ന് ജനങ്ങൾക്ക് തോന്നിയത് എന്ന് നമ്മൾ പറഞ്ഞു, റെസ്റ്റോറേഷൻ എങ്ങനെ നടന്നു എന്ന് പറഞ്ഞു, റെസ്റ്റോറേഷന് ആഫ്റ്റർ എഫക്ട് അല്ലെങ്കിൽ റെസ്റ്റോറേഷനിലൂടെ എന്തൊക്കെയാണ് കിങ്ഷിപ്പ് അല്ലെങ്കിൽ മൊണാർക്കി മാത്രമല്ല റെസ്റ്റോറേഷനിലൂടെ റീസ്റ്റോർ ചെയ്യപ്പെട്ടത്, അവിടുത്തെ സൊസൈറ്റിയിൽ അടിമുടി മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. സോ അതെന്തൊക്കെയാണ്, അതിന്റെ എഫക്ട് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. സോ എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക.